ഇന്നലെ ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് വാട്ടർ പ്രൂഫ് സ്റ്റിക്കറിനെ കുറിച്ചിട്ട്. വാട്ടർ പ്രൂഫ്, ഡസ്റ്റ് പ്രൂഫ് സ്റ്റിക്കർ എന്താണ്, അത് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളത്തിൽ കൊണ്ടിടാൻ പറ്റുമോ, ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ. അതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഞാൻ വന്നിട്ടുള്ളത്. വാട്ടർ പ്രൂഫ് അല്ലെങ്കിൽ ഡസ്റ്റ് പ്രൂഫ് സ്റ്റിക്കർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഫോൺ 6s മുതൽ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്പ്ലാഷ് പ്രൂഫ് പ്രൊട്ടക്ഷൻ ഉണ്ട്. അതായത് ചെറിയ രീതിയിൽ വെള്ളം നമ്മൾ ഷവറിൻ്റെ അവിടെ നിന്ന് ഫോൺ യൂസ് ചെയ്യുമ്പോൾ വെള്ളം കയറാതിരിക്കാൻ, അതുപോലെ ബീച്ചിലൊക്കെ ബൈ മിസ്റ്റേക്കിൽ ഫോൺ താഴെ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും കേസിൽ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിനകത്ത് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷനെ 6s മുതൽ കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സ്റ്റിക്കറാണ്, ഒരു ഗ്ലൂ ടൈപ്പ് സ്റ്റിക്കറാണ്. ആ സ്റ്റിക്കർ ഇപ്പോൾ ഫോൺ ഏതെങ്കിലും സർവീസ് സെന്ററിലൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഔട്ട് സൈഡിൽ തേർഡ് പാർട്ടി സർവീസിലൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റിക്കർ അല്ലെങ്കിൽ ഗ്ലൂ പ്രൊട്ടക്ഷൻ മിസ്സായി പോകും. അപ്പോൾ അങ്ങനെ കേസിൽ അതിൻ്റെ സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഡബിൾ സൈഡ് ടാപ്പ് പോലെ തോന്നുമെങ്കിലും പക്ഷേ ഇതൊരു സിലിക്കോൺ ടൈപ്പ് ഗ്ലൂ ആണ്. വാട്ടർ പ്രൂഫ്, വാട്ടർ റെസിസ്റ്റൻസിനുള്ള ഒരു ഗ്ലൂ ആണിത്. കമ്പനി കൊടുക്കുന്ന ഗ്ലൂ തന്നെയാണ്. ഇത് സാധാരണ ഷോപ്പുകളൊന്നും അപ്ലൈ ഇല്ല, കാരണം മാർക്കറ്റിൽ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ അല്ല. നമ്മൾ UAE ചെയ്തിരുന്നതാണ്, എല്ലാ കസ്റ്റമർക്കും ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടെ ഡിസ്പ്ലേ അല്ലെങ്കിൽ ബാറ്ററി മാറ്റിന് ശേഷം ഇത് ചെയ്യാൻ വേണ്ടി അന്വേഷിക്കുമ്പോൾ മാർക്കറ്റിലൊന്നും അവൈലബിൾ അല്ല. അതുകൊണ്ട് കസ്റ്റമർക്ക് എന്താ പറയുക, ഒരു അവരുടെ അവകാശമാണ് വാട്ടർ പ്രൂഫ് എന്നുള്ളത്. അല്ലെങ്കിൽ ആ ഒരു പഴയ കണ്ടീഷനിലേക്ക് ഫോൺ ചെയ്ത് കൊടുക്കാന്നുള്ളത് കസ്റ്റമർക്ക് കിട്ടുന്ന ഒരു അവകാശമാണ്. അത് അവർക്ക് കിട്ടണമെന്നുള്ള ഉറപ്പിൽ മാത്രമാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, കൊടുത്തിട്ടുള്ളത്. ഐഫോൺ 6s മുതൽ 11 Pro Max വരെയുള്ള സ്റ്റിക്കർ ഇതിനകത്ത് അവൈലബിൾ ഉണ്ട്. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ്. ഇത് അപ്ലൈ ചെയ്യാൻ കുറച്ച് ടൈം ഉണ്ട്, കുറച്ച് ലാഗ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള ഒരു വീഡിയോ എങ്ങനെയാവും ഫിറ്റിംഗ് കാര്യങ്ങളെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് വാട്ടർ പ്രൂഫ് സ്റ്റിക്കർ. അല്ലെങ്കിൽ വാട്ടർ പ്രൂഫ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി പറഞ്ഞു പോകുന്നുണ്ടോ, ഇത് ശരിക്കും ഒരു സ്പ്ലാഷ് പ്രൂഫ് ആണ്. വാട്ടർ റെസിസ്റ്റൻസ് ആണ്. വാട്ടർ റെസിസ്റ്റൻസ് സ്റ്റിക്കർ ചെയ്തതിന് ശേഷമുള്ള ഫോൺ ഇങ്ങനെ ആയിരിക്കും. എല്ലാ ബീഡിങ്ങിലും എല്ലാ സൈഡിലും ഇതിന്റെ ഈ സ്റ്റിക്കർ കവർ ആയിട്ടുണ്ടാവും. ഇതാദ്യം ഇതിന്റെ മുമ്പത്തെ സ്റ്റിക്കർ മൊത്തം റിമൂവ് ചെയ്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനൊരു ടൈം കൂടി തരേണ്ടി വരും. സ്പ്ലാഷ് പ്രൂഫ് അല്ലെങ്കിൽ വാട്ടർ റെസിസ്റ്റൻസ് സ്റ്റിക്കർ ചെയ്തതിന് ശേഷമുള്ള ഫോണിന്റെ കണ്ടീഷനും ചെയ്യാത്ത ഫോണിന്റെ കണ്ടീഷനാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ ഫിറ്റിംഗ് നോക്കട്ടോ. അതായത് സാധാരണ മൊബൈൽ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരൊരു ഊതി നോക്കലുണ്ട്, ഇവിടെ എയർ പാസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ. എയർ ഒന്നും പാസ് ചെയ്യില്ല, പെർഫെക്റ്റ് ഒറിജിനൽ ഫിനിഷിംഗ് ഫിറ്റിംഗ് വരിക. ഫോൺ അയച്ചതായിട്ട് ഫീൽ ചെയ്യില്ല, അങ്ങനത്തെ ഫിറ്റിംഗ് വരും. ഇത് ചെയ്യാത്തൊരു ഫോണും ഈ ഒരു ഫോണും തമ്മിൽ നമുക്ക് കമ്പയർ നോക്കുമ്പോൾ വ്യത്യാസം മനസ്സിലാക്കാം. LCD ഫിറ്റിംഗ് രണ്ട് ഫോണും തമ്മിൽ കമ്പാരിസൺ, എഡ്ജ് ടു എഡ്ജ് എല്ലാ കോർണറും.